നമസ്കാരം മലയാളി വാർത്ത പ്ലസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ചാച്ചയെയും ഭീകര സംഘത്തെയും വലിച്ചു കീറുകയാണ് സൈന്യം. കാശ്മീരിൽ ഭീകരത്താവളം സൈന്യം വളഞ്ഞു, വൻ ഭീകരവേട്ട തുടരുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ജമ്മു കാശ്മീരിലെ ഭീകരർക്കെതിരായ പോരാട്ടം സൈന്യം ശക്തമാക്കിയിരിക്കുകയാണ്. കുൽഗാമിൽ ഒളിവിൽ താമസിച്ചിരുന്ന ഭീകരർക്കെതിരെ സൈന്യം നടത്തിയ നീക്കത്തിൽ രണ്ട് കൊടും ഭീകരർ കൊല്ലപ്പെട്ടു. കുൽഗാമിലെ കുർബാത്പോറ മേഖലയിലാണ് പോരാട്ടം നടന്നത്. ഭീകരർ ഒളിച്ചിരിക്കുന്നതായി രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് മേഖലയിലേക്ക് ജമ്മുകാശ്മീർ പോലീസ് എത്തിയത്. മേഖലയിൽ പോലീസിന്റെ സൈന്യത്തിന്റെയും സാന്നിധ്യം മനസ്സിലാക്കിയ ഭീകരർ വെടിയുതിർത്തതോടെ പോലീസ് സേനാ വിഭാഗം പോരാട്ടം ആരംഭിച്ചിരിക്കുകയാണ്. അവസാന ഭീകരനെയും വധിക്കും വരെ പോരാട്ടം തുടരുമെന്ന് തന്നെയാണ് ജമ്മുകാശ്മീർ പോലീസ് മേധാവിയും വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പൂഞ്ചിലും ബന്ദിപ്പോറയിലും ഭീകരരെ കണ്ടെത്തി വധിക്കാൻ സൈന്യത്തിന് സാധിച്ചിരുന്നു. കുൽഗാമിൽ ഇനിയും ഭീകരർ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്ന സംശയത്തെ തുടർന്ന് സേന തിരച്ചിൽ നടത്തുകയാണ്. ഏറ്റുമുട്ടലിൽ സൈനികർക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്. കുൽഗാം ജില്ലയിലെ ഖുർബത് പോര ഗ്രാമത്തിലാണ് ഏറ്റുമുട്ടൽ നടക്കുന്നത്. കശ്മീർ താഴ്വരയിൽ നിന്നും ഭീകരവാദികളെ തുടച്ചു നീക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സൈന്യം മുന്നോട്ട് പോകുന്നത്. ജമ്മുകശ്മീർ പോലീസും സൈന്യവും സിആർപിഎഫും സംയുക്തമായാണ് ഭീകരവാദികൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നത്. കുൽഗാമിൽ കൊല്ലപ്പെട്ട രണ്ട് ഭീകരരിൽ ഒരാൾ പാകിസ്ഥാൻ സ്വദേശിയാണ്. ചാച്ച എന്ന് വിളിക്കപ്പെടുന്ന ഇയാൾ ലഷ്കർ ഇ തോയ്ബയുടെ കൊടും ഭീകരനാണ് എന്ന് പോലീസ് വ്യക്തമാക്കി. ഇയാൾക്കൊപ്പം കൊല്ലപ്പെട്ട ഭീകരനും ലഷ്കറിന്റെ ഉന്നതനാണ്. ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ് എന്നീ ഭീകര സംഘടനകൾ ഇന്ത്യ ലക്ഷ്യം വെച്ച് വൻ ഭീകരാക്രമണങ്ങൾക്ക് പദ്ധതിയിടുന്നതായി വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷാസേന അതീവ ജാഗ്രത പുലർത്തുകയാണ്. പാക് അധിനിവേശ കശ്മീരിലെ ഭീകരവാദികളുടെ പരിശീലന കേന്ദ്രങ്ങളിൽ നിന്നും നൂറുകണക്കിന് ഭീകരർ നുഴഞ്ഞുകയറാൻ സന്നദ്ധരായി നിൽക്കുകയാണ് എന്നാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ വിവരം. നിയന്ത്രണ രേഖയിൽ സൈന്യം അതീവ ജാഗ്രത പുലർത്തുകയാണ്. പാകിസ്ഥാനിലെ രാഷ്ട്രീയ പ്രതിസന്ധിയിൽ നിന്നും ശ്രദ്ധ തിരിക്കുന്നതിനായി പാകിസ്ഥാൻ സൈന്യവും ചാരസംഘടനയായ ISI ചേർന്ന് ഇന്ത്യക്കെതിരെ നീങ്ങുന്നതിനും സാധ്യതയുണ്ട്. അതേസമയം കശ്മീർ താഴ്വരയിലും നിയന്ത്രണ രേഖയിലും ഏത് സാഹചര്യവും നേരിടാൻ തയ്യാറായി തന്നെയാണ് ഇന്ത്യൻ സൈനികർ നിലകൊള്ളുന്നത്. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്ത പ്ലസ്. Like, share and subscribe.